എനിക്ക് നല്ല കസ്റ്റമർ നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഒരു 2500 കിലോമീറ്ററിൽ മാറിയാലും അഥവാ 3000 ആയാലും കുഴപ്പം വരുന്നില്ല. നല്ല ഓയിലാണ്. കസ്റ്റമറൊക്കെ നല്ല അഭിപ്രായമാണ്. എനിക്കും കുഴപ്പമില്ല, സാറ്റിസ്ഫൈഡാണ്. കുഴപ്പമൊന്നുമില്ല. കസ്റ്റമേഴ്സ് നല്ല അഭിപ്രായമാണ് പറയാറ്. നല്ല അഭിപ്രായമാണ്. 2500 കിലോമീറ്ററൊക്കെ കിട്ടാറുണ്ട്. ഓയിൽ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല എനിക്ക്. എല്ലാ വണ്ടിക്ക് ഞാനിങ്ങനെ സ്ഥിരം വെച്ച് കൊടുക്കാറ്. 2500 കിട്ടാണ്ടാകുമ്പോൾ ഇവിടെ നിന്ന് മേടിച്ച് ഞാൻ ചെയ്യാറുണ്ട്. കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആണ്. നല്ല ഓയിൽ കൊടുക്കുന്ന കാരണം ചേട്ടനും തൃപ്തരാണ്.